ചേച്ചിന്റെ പേരെന്താ? പേരെന്താ പേരെന്താ? ജോളി. ജോളി. പാറു. ചേച്ചി, ചേച്ചിയുടെ പേരെന്താ? മേരി ചേച്ചി. മേരി ചേച്ചി. മറ്റേ ചേച്ചി ഇടുക്കി സ്പെഷ്യൽ. ഞാൻ അറിഞ്ഞത് കോഴിയും പിടിയും. പിന്നെ പിന്നെ വേറെ ഇടിയം ചെയ്യാം. ഹലോ, പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി 3 പാർട്ടായിട്ടാണ് ഞാൻ ഇറക്കുക. ഞങ്ങൾ ഫ്രണ്ട്സ് കൂടിയിട്ട്, ഞാനും എൻ്റെ 2 സുഹൃത്തുക്കളും കൂടി ഇടുക്കിയിലേക്ക് പോയ ഒരു ചെറിയ വ്ളോഗ്. അത് ഫോട്ടോഷൂട്ടിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഫോട്ടോഷൂട്ട് പ്ലസ് ട്രിപ്പിംഗ് ആണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത ചെറിയൊരു വ്ളോഗാണ്. അപ്പം ഇത് ആക്ച്വലി 4 ഡേയ്സ് നീണ്ടു നിൽക്കുന്ന വ്ളോഗാണ്. അപ്പോൾ 4 ഡേയ്സിലെ ഞങ്ങൾ 3 പാർട്ടായിട്ട് 3 വ്ളോഗായിട്ടായിരിക്കും മിക്കവാറും ഇറക്കുക. ഏർലി മോർണിംഗ് തന്നെ ഞങ്ങൾ യാത്ര തിരിച്ചു. ഇതിപ്പോൾ കോതമംഗലത്തെ ബസ് സ്റ്റാൻഡാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്ത ബസ്സിന് കയറി പോകാനാണ് പ്ലാൻ. അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അടുത്തൊരു ഹോട്ടലിൽ കയറി. ഇവിടെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ബസ് സ്റ്റാൻഡിൽ തന്നെയുള്ള ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ കയറിയത്. അവിടെ ചേച്ചിമാരാണ് ഹോട്ടൽ റൺ ചെയ്യുന്നത്. ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. ഞങ്ങൾക്ക് ചിക്കൻ ചോറൊക്കെ ചുമ്മാ അവർ തരുന്നുണ്ടായിരുന്നു. പേരെന്താ പേരെന്താ? ജോളി. ജോളി. പാറു. പേരെന്താ? മേരി ചേച്ചി. മേരി ചേച്ചി. മറ്റേ ചേച്ചി അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് എല്ലാവരുടെയും കൂടി ഒരു സെൽഫി എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. അങ്ങനെ അടിമാലിക്കുള്ള അടുത്ത ബസ്സിൽ കയറി. ഞങ്ങളെ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നവരൊക്കെ പൂരെ ഉറക്കമായിരുന്നു. നല്ല വളവും തിരിവൊക്കെയുള്ള റോഡിലൂടെയായിരുന്നു ഞങ്ങൾ പോയത്. എന്നിരുന്നാലും കാണാൻ നല്ല ഭംഗിയായിരുന്നു കാഴ്ചകളൊക്കെ. ഞങ്ങൾ 3 പേരും കൂടി ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഡ്രൈവർമാരൊക്കെ പെട്ടെന്ന് കമ്പനിയായി. അപ്പോൾ ഞങ്ങൾ അവരോട് സംസാരിച്ചും പറഞ്ഞൊക്കെ ഇരുന്നു. സ്പെഷ്യൽ. ഞാൻ അറിഞ്ഞത് കോഴിയും പിടിയും. പിന്നെ വേറെ ഇടിയം ചെയ്യാം. എന്താ ഇതിന്റെ പേര്? ഞാൻ കേൾക്കുന്ന മറന്നുപോയി. എങ്ങനെ? ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ ഇടുക്കിയിലാണുള്ളത്. ഇടുക്കിയിൽ ചേരിയാർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ രാവിലെ ഞങ്ങൾ ട്രിപ്പ് തുടങ്ങി വന്നപ്പോഴത്തേക്ക് ഒരു വൈകുന്നേരം ഒക്കെ ആയി. വൈകുന്നേരം ഒരു 4:30-5 മണി അല്ലേ? 4:30-5 മണിക്ക് ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ചേച്ചിമാരൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ബസ്സിന് KSRTCക്കാണ് കയറി വന്നത്. അതിനുശേഷം ലാസ്റ്റ് ഇവിടെ പൂപ്പാറയ്ക്കടുത്ത് ചേരിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വ്യൂ ആണ് നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി സ്ഥലം, വളരെ നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് എടുത്ത വീഡിയോസും ഒക്കെയാണ് ഇത്. മഴയും കോടയും തണുപ്പും എല്ലാം കൂടിയായിട്ട് ഞങ്ങൾ നന്നായിട്ട് തണുത്ത് വരയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും അവിടെ ഞങ്ങൾ കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്തു. ഇഷ്ടപ്പെട്ടോ? എന്താ ഫീൽ ചെയ്യുന്നത്? തണുപ്പാണോ? ഇങ്ങനെ വിറച്ചോണ്ടിരിക്കുക. ശരിക്കും നല്ല മഴയുണ്ട്, തണുപ്പുണ്ട്, നല്ല ഭംഗിയാണ്. വലിയ കാര്യമായിട്ട് മഴയില്ല, എന്നാൽ ചെറിയ ചാറ്റൽ മഴയാണ്. എന്നാൽ നല്ല രസമാണ് കാണാൻ വേണ്ടി. ചേരിയാർ എന്ന് പറയുന്ന ആ ഒരു ലൊക്കാലിറ്റിയിൽ അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇവിടെയുള്ള ആളുകൾ വൈകുന്നേരങ്ങളിലും ഏർലി മോർണിംഗിലും ഒക്കെ ഇവിടുത്തെ സൺറൈസും സൺസെറ്റും ഒക്കെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് വരാറുണ്ട്. ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇടുക്കിയിലെത്താമെന്നും അതിനുശേഷം അവിടുത്തെ ഏരിയാസ് കവർ ചെയ്ത് അവിടെ ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വന്നപ്പോഴേക്കും നല്ല ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓൾറെഡി ടയേർഡായിരുന്നു. അതുകൊണ്ട് ക്യാമറയൊന്നും പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം നീണ്ടു പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണിത്. കാണാൻ നല്ല ഭംഗിയാണ്. ഒരുപാട് ഏരിയാസ് ഉണ്ട്. നമുക്ക് നടന്നു പോകാനാണെങ്കിൽ കവർ ചെയ്യാൻ ഒരുപാട് ഏരിയാസ് ഉണ്ട്. അവിടെ തൊട്ടടുത്തൊരു ആമ്പൽക്കുളവും ഉണ്ട്. ഞങ്ങൾക്ക് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ആമ്പൽക്കുളത്തിൽ പോയി ഇറങ്ങുമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിൻ്റെ സൈഡിൽ പോയിട്ട് ഞങ്ങൾ 2-3 ഫോട്ടോസൊക്കെ എടുക്കുകയുണ്ടായി. ഇടുക്കിയിലെ സ്ഥലമൊന്നും വലിയ പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കോമൺ ഫ്രണ്ടായിട്ടുള്ള മനോ അവിടെ ഉണ്ടായിരുന്നു. മനോ ആണ് ഞങ്ങൾക്ക് ഗൈഡ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ 1-2 ആമ്പൽപ്പൂക്കൾ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ ചതുപ്പായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫസ്റ്റ് ഡേ ഞങ്ങൾ ഏകദേശം ഒരു 6:45 വരെ ചേരിയാർ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ചെറിയൊരു തട്ടുകടയിൽ പോയി ചായയും സ്നാക്സും ഒക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്.
അങ്ങനെ ഫസ്റ്റ് ഡേ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ വളരെ നേരത്തെ ഇറങ്ങിയെങ്കിലും വൈകിയാണ് എത്തിയത്. വൈകുന്നേരമാണ് ഞങ്ങൾ എത്തിയത്. പ്രതീക്ഷിച്ച പോലെ ഉച്ചയ്ക്കൊന്നും എത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സ്റ്റക്കായി ഒക്കെ പോയി വഴിയിൽ. അതിനുശേഷം ഞങ്ങളിവിടെ എത്തിയതിന് ശേഷം ചേരിയാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. അവിടെ അടിപൊളിയായിരുന്നു. നല്ല മൂടൽ മഞ്ഞും മഴയും മഴച്ചാറലും എല്ലാം നല്ല എക്സ്പീരിയൻസ് ചെയ്യാൻ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ അവിടെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് വരികയാണ് ഉണ്ടായത്. പിന്നെ ഞങ്ങൾ റൂമിൽ ബാക്കി സമയം സ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വ്ലോഗിൽ. സോ വെയിറ്റ് ചെയ്ത് ദെൻ ബൈ ബൈ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്